പെരുന്നാൾ റാസയ്ക്ക് മുമ്പിൽ സ്ത്രീകൾക്ക് കുരിശെടുക്കാമോ? ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ റിഞ്ചു അച്ഛൻ. ക്രിസ്ത്യൻ വിസ്ഡം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടെ നന്മയായി കൈവിട്ടു പോകുന്നത് തിരിച്ചു പിടിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേരുടെ നല്ല അഭിപ്രായങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ ശത്രുക്കളും അസൂയക്കാരും ഒക്കെ സ്വാഭാവികമാണ്, അതൊക്കെ ഉണ്ടാകട്ടെ. നമുക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രം. അപ്പൊ ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക്, സ്ത്രീകൾ പെരുന്നാൾ റാസ ഇറങ്ങുമ്പോൾ മുമ്പിൽ കൊടി പിടിക്കുക, നമ്മൾ കണ്ടിട്ടുണ്ട് പെരുന്നാളുടെ റാസയൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങാറുണ്ട്. റാസ എന്ന വാക്ക് പോലും തെറ്റാണ്, പ്രദക്ഷിണം എന്നുള്ള വാക്കാണ്, നല്ല ദിക്കുകളെ വലം വയ്ക്കുക എന്നുള്ള അർത്ഥമാണ് നല്ലതെന്നുള്ളതാണ് ഞാനും പറയാറുണ്ട്. അപ്പൊ ഈ പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്ത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളത് പള്ളിയുടെ പെരുന്നാളിന്റെ സമയത്താണ് ഇതിനെ കുറിച്ചുള്ള ചർച്ച വരുന്നത്. ഈ ചർച്ച വരുന്ന സമയത്ത് അവിടെ പുരുഷന്മാരാണ്. അപ്പം ഒന്നുകിൽ ജനറൽ കൺവീനർ അല്ലെങ്കിൽ ട്രസ്റ്റി ഒക്കെ ആവുന്നതെല്ലാം ഈ പറഞ്ഞ പോലെ പുരുഷന്മാർക്ക് നമ്മൾ തീരെഴുതി കൊടുത്തിരുന്ന ഒരു കർമ്മമാണ്. കാരണം കൊടുത്തിരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെയാണെന്ന് അർത്ഥമുണ്ട്, ഒരിക്കലില്ല, പണ്ട് അങ്ങനെ ആയിരുന്നു എന്നർത്ഥമാണ് കൊടുത്തിരുന്ന എന്നുള്ള പ്രയോഗത്തിൽ വന്നത്. ഈ കാലഘട്ടമായപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്. അത് ചിലർക്കാണ് ധൈര്യത്തോടെ എന്റെ അടുക്കൽ ചോദിക്കാനുള്ള ധൈര്യം ഉള്ളൂ എന്നുള്ളത്. ആ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പുരുഷന്മാരെ ഉദ്യോഗം തിരഞ്ഞെടുത്തേക്കുന്നുണ്ട്, അവര് ജനറൽ കൺവീനർ ആയിട്ട് കൊടി ഒരു പിടിക്കും, ചിലപ്പോൾ കുരിശൻ ട്രസ്റ്റിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജനറൽ കൺവീനറോ പിടിക്കാറുണ്ട്. അവരാണ് ഏറ്റവും മുമ്പിൽ പോകുന്നത്. ചില പള്ളികളിലാണെങ്കിൽ ഈ പ്രധാനപ്പെട്ട നിരത്തുകളിൽ കൂടി യാത്ര ചെയ്യുമ്പം ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന ഒന്നും രണ്ടും ഈ കൊച്ചു കൊച്ചു പള്ളികൾ പോലെ വലിയ വലിയ പള്ളികളിലൊക്കെ ആണെങ്കിൽ മുന്നിൽ കൂടെ പോകുമ്പോൾ നല്ല നിരത്തുകളിൽ കൂടെ പോകുന്ന ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന, അപ്പൊ ആ കാണുന്നതിനിടയ്ക്ക് പുരുഷന്മാരെങ്കിലും പിടിച്ചു പോകുന്ന അവർക്കൊരു അഭിമാനമാണ്, അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കൊരു സംശയം വന്നത്, സ്ത്രീകൾ അങ്ങനെ പിടിക്കുന്നത് ശരിയാണോ തെറ്റാണോ, അല്ലെ അങ്ങനെ പിടിക്കുന്നതിനെതിരെ എതിരുണ്ടോ? വളരെ നിസ്സാരമായിട്ട് പറയേണ്ട ഒരു കാര്യം, അകറ്റി നിൽക്കേണ്ട കാര്യങ്ങൾ മാത്രം അകറ്റി നിൽക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അടുത്തു വരാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. അത് സ്ത്രീകളോടാണ് പറയുന്നത്. അകന്ന് നിൽക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്ന് നിൽക്കുകയും അടുത്തു വരേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ അടുത്തു വരികയും ചെയ്യണം. ഉദാഹരണം, മർത്തുമറിയ വനിതാ സമാജത്തിന്റെ ദിനമുണ്ട്. ഈ വനിതാ ദിനത്തിൽ പള്ളിയിൽ പ്രസംഗിക്കാനുള്ള അധികാരം സ്ത്രീകൾക്കുണ്ട്. ചോദിച്ചു വാങ്ങിച്ചാൽ മതി, ചോദിച്ചാൽ മതി, ചോദിക്കാൻ വേണ്ട പറഞ്ഞാൽ മതി, വികാരിച്ചോണ്ട് വെച്ചാൽ ഞാനാ പ്രസംഗിക്കുന്നു അല്ലെ ഞാൻ പ്രസംഗിച്ചോട്ടെ തീർന്നു. പഴയ നിയമം വായിക്കാൻ അന്ന് അനുവാദമുണ്ട്, അല്ലെങ്കിലും പഴയ നിയമം വായിക്കാൻ സ്ത്രീകൾക്ക് അനുവാദമുണ്ട്. എത്ര സ്ത്രീകളാണ് നമ്മുടെ പള്ളികളിൽ പഴയ നിയമം വായിക്കുന്നത്? അപ്പൊ നമ്മൾ സ്വയം മാറി കൊടുക്കുക. അപ്പൊ എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ നാട്ടില് പറയും ചുമട് കുറേ ചുമ്മാടെന്ന് പറയും. ചുമട് കുറവാണെങ്കിൽ ചുമ്മാട് കുറച്ച് ചെറുത് വെച്ചാൽ മതി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മാറി കൊടുക്കുന്നതിന് സഭ എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞ പോലെ വീണ്ടും ആവർത്തിക്കുന്നു. പ്രദക്ഷിണത്തിലേക്ക്, പ്രദക്ഷിണത്തിന് മുമ്പിൽ സ്ത്രീകൾ കുടിച്ചു പിടിച്ചാൽ എന്താ പ്രശ്നം? ഏതൊരു പ്രദക്ഷിണത്തിന്റെയും ഏറ്റവും മുമ്പിൽ പോകുന്നത് കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ കുരിശു പിടിച്ചാൽ എന്താ കുഴപ്പം? സ്ത്രീകൾ കുരിശു പിടിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, കുരിശു പിടിച്ച് ഭംഗിയായിട്ട് പാഞ്ഞു സാധിക്കും, യാതൊരു ബോധവുമില്ല. പിന്നെ എന്താ അവിടെ പ്രശ്നം? അലക്കിട്ട കുരിശ് എന്ന് പറയുന്നത് വലിയ കുരിശാണ്, അത് എടുക്കാന് ചിലപ്പോൾ വെയിറ്റ് കൂടുതലായിരിക്കും. അത് ഇവിടെ ചെണ്ട കൊട്ടാൻ സ്ത്രീകൾക്ക് സാധിക്കുമെങ്കിൽ കുരിശെടുക്കാനും സാധിക്കും. അതിന് നാണക്കെടുത്ത് ഒന്നില്ല എങ്കിൽ വെയിറ്റ് എടുക്കാൻ തയ്യാറുള്ള ഒരു അഞ്ചു പേരെ ക്രമീകരിച്ച് വെച്ചാൽ കുറച്ചു ദൂരം ഒരാൾ പിടിക്കുന്നു, അത് കഴിയുമ്പോൾ അടുത്താൾ പിടിക്കുന്നു, അത് കഴിയുമ്പോൾ അടുത്താൾ പിടിക്കുന്നു. കുരിശെടുക്കുന്നതിന് യാതൊരു പ്രശ്നവും പ്രതിസന്ധിയില്ല. വീണ്ടും ആവർത്തിക്കുന്നു, അതിന്റെ ഭാരം കാരണവും അതിന്റെ എന്താ ലജ്ജയും ഒഴിവാക്കാൻ എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ മാത്രമല്ല, ഏതൊരു കാര്യം വരുമ്പോഴും മുന്നിട്ടിറങ്ങുവാൻ നമുക്ക് കഴിയേണ്ട കാര്യങ്ങൾക്കെല്ലാം നമുക്ക് മുന്നിട്ടിറങ്ങുവാൻ നമുക്ക് കഴിയണം. സ്കൂളിൽ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ശമ്പളം കിട്ടുന്നത് പഠിപ്പിക്കാൻ വേണ്ടിയാണെന്ന് എപ്പോഴെങ്കിലും എനിക്ക് തോന്നിയാൽ ക്ലാസ്സിൽ പോവുക, പഠിപ്പിക്കുക, തിരിച്ചു വരിക. അത് കൃത്യം പീരീഡിൽ പോവുക, പഠിപ്പിക്കുക, തിരിച്ചു വരിക. എപ്പോൾ പോർഷൻ തീരുന്നു അന്നേരം തിരിയുക, പിന്നെ വേണമെങ്കിൽ ക്ലാസ്സിൽ റൂമിൽ നിന്ന് സ്റ്റാഫും വരും സംസാരിക്കുക. ഈ ചിന്ത എന്നെ ഭരിച്ചാൽ പിന്നീട് അത് വിജയം ഉണ്ടാവില്ല. മറിച്ച് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനാണ് എനിക്ക് പൈസ തരുന്നത്, അല്ലെ പഠിപ്പിക്കാൻ മാത്രമല്ല ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം കൂടിയാണെന്നുള്ള ബോധ്യം വന്നാൽ ഞാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങും.
അവരിടയിലേക്ക് ഇറങ്ങി എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാം, ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന എല്ലാം നമുക്ക് ചെയ്യുവാനും വളർത്തിയെടുക്കാനും കഴിയട്ടെ. അതിന് ഒരു മറയായി സ്ത്രീയെന്നോ പുരുഷനോ എന്ന് കാണാതിരിക്കാൻ ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ കഴിയട്ടെ. വിദേശ രാജ്യങ്ങളിലൊന്നുമില്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇതൊന്നും എറിക്കത്തില്ല, അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് കൈക്കൊള്ളത്തില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലും അത് അതേപടി വരട്ടെ, നമ്മളൊന്നാണ്, ഒരേ ബോധ്യത്തോടെ വരട്ടെ. പിന്നെ സഭയ്ക്ക് സഭയുടേതായ ചില തീരുമാനങ്ങൾ ഇനിയും കാലാന്തരേ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അത് കാലാന്തരേ കിട്ടും, ഏതൊക്കെയാണെന്ന് ഞാൻ പറയില്ല. അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ സഭ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്, അത് കൈക്കൊള്ളുന്ന സമയത്ത് അത് വരട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ എന്തൊക്കെ ചെയ്യാം വിചാരിച്ചുകൊണ്ട് ചോദിക്കുക, അച്ഛൻ ഞാനിത് എടുത്തോട്ടെ, ഞാൻ ഇന്ന ചെയ്തോട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ ചെയ്യാനിടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കും.